നീ പേടിക്കാതെ, ഞാൻ പെട്ടെന്ന് തന്നെ ജാമ്യം എടുത്ത് പുറത്തു വരും. നീ ഇവിടെ സേഫ് ആയിട്ടിരുന്നാ മാത്രം മതി. അവനി, അവനി എവിടെ പോയി? അലി, എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ലേ, കൊറേ പേര് അലാവുദ്ദീനെ പിടിക്കാൻ വന്നത് അവര് പോലീസ് അല്ലാന്ന്. അത് സത്യമാണ്, ശരിക്കും അവര് പോലീസ് അല്ല, അവര് ഗുണ്ടകളാണ്. അതിന്റെ അർത്ഥം അലാവുദ്ദീൻ ഇവിടെ തന്നെ ഉണ്ടെന്നാ. ഇവൻ അവസാനമായി പോയത് ജപ്പാനിലേക്കാണ്. അതിനുശേഷം ആർക്കും ഇവന്റെ ഒരു വിവരവും ഇല്ല, ഇനി ഉണ്ടാകാനും പാടില്ല. ഇവനെ അങ്ങനെ ഒരിടത്തേക്ക് കൊണ്ടുപോകണം. ഇവന് പുറത്തേക്കോ പുറത്തുള്ളവർക്ക് ഇവനെയോ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തിടത്തേക്ക്. അങ്ങനെ തന്നെ നടക്കും സാർ. ഇത് വെച്ചോ. ബാഗ് നിറയെ കാശ്. ആരാവിടെ? അഫ്നി, ഈ സമയത്ത് എങ്ങനെ നിനക്ക് ചിരിക്കാൻ കഴിയുന്നേ? അവനി, എനിക്ക് തോന്നുന്നത് നിനക്കെന്തോ ഐഡിയ കിട്ടിയെന്നാണല്ലോ. ഐഡിയ കിട്ടിയത് തന്നെയാ, ഫിൽമി ഐഡിയ. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് നിന്നോട്, പക്ഷെ ഇപ്പൊ പോകുന്നു. ഞാനൊരു ഹോസ്പിറ്റൽ വാങ്ങി, അതിന്റെ കുറച്ച് പേപ്പർ വർക്കുകളുണ്ട്. അച്ഛ, അച്ഛൻ ചെയ്ത നന്നായി. അച്ഛനറിയോ, ഇതേ ഹോസ്പിറ്റലാണ് ആശയുടെ മരണം നടന്ന അതേ സ്ഥലം. ഇത്? അതെ അച്ഛ, അതേ ഹോസ്പിറ്റൽ. അപ്പോ അത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് ജോലിക്കാരുണ്ടല്ലോ അവിടെ, ചെറുതും വലുതുമായ ജോലി ചെയ്യുന്നവര്. എല്ലാവരെയും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സത്യം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ നീന, നീ പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞ നിനക്കതിന്റെ ശിക്ഷ കിട്ടും. ഇനി ഇത് ശരിയാണെന്ന് തെളിഞ്ഞ രാജേ, പിന്നെ നിന്നെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. എന്നാ ഞാൻ പോവുക, ഹോസ്പിറ്റലിലെ ജോലി തുടങ്ങേണ്ട സമയമായി. ശരിയല്ല.
എക്സലന്റ്. അവനി മോളെ ഫോൺ ചെയ്ത് പറയാം, മിസ്സസ് രാജേശ്വരി വർമ്മയ്ക്കെതിരായി തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അലാവുദ്ദീൻ ഇപ്പോ ഗുലാബ് ജാമിനെ പറ്റി ആയിരിക്കും ആലോചിക്കുന്നത്. എന്താന്ന് വെച്ചാ ഇങ്ങനെയുള്ള ചിരി ഗുലാബ് ജാമിനെ പറ്റി ആലോചിക്കുമ്പോഴുണ്ടാവും. ഗുലാബ് ജാമിനാണോ വലുത്? പാവം കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടതേ ഭാഗ്യം. അപ്പോഴും ആഹാരത്തോട് ആർത്തി കൊതിയൻ. ഞാൻ കൊണ്ടുവരാ. മനസ്സിലായല്ലോ അലി, അലാവുദ്ദീന്റെ ഈ ബോധരഹിതമായ അവസ്ഥയിൽ നമ്മൾ അയാൾക്ക് വെള്ളം കൊടുക്കരുത്. അലി, നീ ഒന്ന് മനസ്സിലാക്ക്, ഇവനറിയാം എന്താണ് വേണ്ടതെന്ന് എന്താണ് വേണ്ടാത്തതെന്ന്. ആകാശ് വ്യാജ ഡോക്ടർ അല്ല, അവൻ പച്ച മരുന്നുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവന് മരുന്നുണ്ടാക്കാനും അറിയാം. മറന്നുപോയോ ഇവനല്ലേ എന്റെയും ജീവൻ രക്ഷിച്ചത്? നീ ഉണ്ടപ്പക്കർ പറയുന്നൊന്നും കേൾക്കാൻ നിക്കണ്ട. ഇവൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നീ ഒന്ന് പരിശോധിച്ചു നോക്ക് അലാദീന് ശരിക്കും എന്താ സംഭവിച്ചതെന്ന്. അതെ ഡോക്ടർ, ദയവ് ചെയ്തൊന്ന് പറയേ അലാവുദ്ദീൻ എന്താ ബോധം വരാത്തതെന്ന്. അവൻ എന്താ ഇതുവരെ ഉണരാത്തത്? ഇയാൾക്ക് ഉറക്കഗുളിയുടെ ഹെവി ഡോസ് നൽകിയിരിക്കുന്നേ. 24 മണിക്കൂറെങ്കിലും എടുക്കും ഇയാൾക്ക് ബോധം തിരിച്ചു കിട്ടാൻ. പക്ഷെ അത് കഴിഞ്ഞാലും ഇയാളുടെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. ഇയാൾക്ക് വയറുവേദന, ഛർദില്, തലവേദന, അങ്ങനെ നല്ല ക്ഷീണിതനായിരിക്കും. ഞാൻ ഉറങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിശ്രമിക്കട്ടെ. പക്ഷെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? പാനിക് അറ്റാക്ക്. പക്ഷെ അടുത്ത പ്രാവശ്യം ഹാർട്ട് അറ്റാക്കായി മാറാനും സാധ്യതയുണ്ട്. ഈ പ്രായത്തിൽ ഇത്രയും ടെൻഷൻ എന്താണ്? എനിക്ക് തോന്നുന്നത് താങ്കളുടെ അമ്മ എന്തോ ഓർത്ത് വല്ലാത്ത പരിഭ്രമത്തിലാണ്. നോക്കൂ, മിസ് രാജേശ്വരിക്ക് ഇപ്പോൾ പൂർണ്ണ വിശ്രമമാണ് ആവശ്യം. അടുത്ത 2 ദിവസത്തേക്ക് ഇവിടെ കിടത്തുകയാണ്. അവരുടെ ഹെൽത്ത് മോണിറ്റർ ചെയ്യാനുണ്ട്. ആ പിന്നെ നിങ്ങളെല്ലാവരുടെയും ഒരു റിക്വസ്റ്റ് ഉണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. അടിസ്ഥാനത്തിൽ ഉപയോഗപ്പെട്ടു.
ഇനി മോള് പെട്ടെന്ന് വാ. യെസ് അങ്കിൾ, യെസ്. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. എന്തു പറ്റി മോളെ? അമ്മൂമ്മേ, ഇൻസ്പെക്ടർ അങ്കിൾ പറഞ്ഞു നമുക്ക് മിസ്സസ് രാജശ്രീ വർമ്മക്കെതിരെ ആദ്യത്തെ തെളിവ് കിട്ടിയെന്ന്. സത്യമാണോ? അലി, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന്റെ അടുത്തെത്താൻ പോവുകയാണ് അലി. All the best, Avani. Thank you. Crackpot! നോക്ക്, നമ്മുടെ ലക്ഷ്യം എത്ര അടുത്തായെന്നറിയോ? എന്നിട്ട് നീ ഉറങ്ങോ. എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്. ഇപ്പൊ എന്നോട് എഴുന്നേറ്റ് സംസാരിക്കും. നോക്ക്, എനിക്ക് എപ്പോഴും നിന്റെ ആവശ്യമുണ്ട്. നീ എപ്പോഴും എന്റെ കൂടെ ആയിരുന്നു, എപ്പോഴും എന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ സന്തോഷിക്കേണ്ട സമയം വന്നപ്പോ നീ ഉറങ്ങുകയാണോ? എഴുന്നേക്ക്, ഇപ്പൊ തന്നെ എഴുന്നേറ്റ് എന്നോട് സംസാരിക്ക്. വിഷമിക്കാതിരിക്ക അവനി, അല്ലാതെ നാളെ രാത്രിയിലേക്ക് സുഖാവും. വാ അവനി, വാ വാ, ഇവിടുന്ന് പോവാ. ഇല്ല അലി, നീ അമ്മൂമ്മയുടെയും ഡോക്ടറിന്റെയും കൂടെ അലാവുദ്ദീനെ നോക്കി ഇവിടെ ഇരുന്നാ മതി. ഞാൻ ഒറ്റയ്ക്ക് പോയി ഇൻസ്പെക്ടർ അങ്കിളിനെ കണ്ടിട്ട് വരാം. ശരി, ഞാൻ അമ്മൂമ്മയുടെ കൂടെ നിൽക്കാം. അമ്മൂമ്മ, എന്താ മോളെ? ഞാൻ വേഗം തിരിച്ചു വരാം. പിന്നെ ഇപ്രാവശ്യം ഞാൻ ജയിച്ചായിരിക്കും വരിക. ഇനി കരയുന്നത് നമ്മുടെ ശത്രുവായിരിക്കും. എന്റെ മോള് പോയിട്ട് വാ. ഇൻഷാ പോയിട്ട് വാ മോളെ. ചെല്ല്. അവനി, അവനി, ഈ പോലീസ് എന്തിന്? മിസ്സസ് രാജേശ്വരി വർമ്മയോട് എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. എവിടെയവർ? നിർത്ത്, നിർത്ത് കിരൺ. അതെ, എന്ത് അസുഖമായാലും പ്രതിവിധിയുണ്ട്. അതിനിങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ കരഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ മുറിയിലേക്ക് വാ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ എന്തിനെങ്ങനെ കിടന്ന് അലർന്ന് മിണ്ടാതിരിക്കും? ഒന്നും മിണ്ടാതെ, ആരോടും പറയാതെ വേഗം എന്റെ മുറിയിലേക്ക് വാ. ശരി അമ്മ, ഞാൻ വരാം, വരാം. എന്ത് ചെറുക്കനവൻ, ഒട്ടും ബുദ്ധിയില്ലാത്തവൻ. അങ്കിൾ, അമ്മ ഒന്നും സംസാരിക്കുന്നില്ല. ഞാൻ മുറിയിലേക്ക് പോവാ. ഒന്നും മിണ്ടാതിരിക്ക, എനിക്കൊരു കുഴപ്പമില്ല. ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്, അതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്.
എങ്ങനെയുണ്ട് രാജി? അല്ല, നിങ്ങളെല്ലാവരും ഇവിടെ കൂടി നിൽക്കുകയാണോ? ഞാൻ പറഞ്ഞതല്ലേ ഇവർക്ക് വിശ്രമമാണ് ആവശ്യമെന്ന്. നോക്കൂ, നിങ്ങളൊന്ന് പുറത്തു പോകണം പ്ലീസ്. സംസാരിക്കാൻ പാകത്തിന് ഇവരുടെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, ദയവായി ഒന്ന് പുറത്തേക്കൂ. അതെ ഡോക്ടർ, അതിന് അമ്മ തന്നെയാണ് എന്നെ ഫോൺ ചെയ്ത് വിളിച്ചത്. അമ്മയുടെ ആരോഗ്യം ഒട്ടും ശരിയല്ല. കിരൺ, എനിക്ക് ഒരു കുഴപ്പമില്ല, നീ പൊയ്ക്കോ മോനെ, എനിക്ക് ജോലി ഉണ്ടാക്കല്ലേ. ചെല്ല, ഫോൺ അറിയാതെ വന്നതാകും. ശാലിനി, ഇവനെ കൊണ്ടുപോ. ചെല്ല. പക്ഷെ രാജി, നീ ഈ ഇംഗ്ലീഷ് മരുന്നുകൾ എപ്പോഴും മുതലാ ഉപയോഗിച്ചു തുടങ്ങിയത്? അവനി, അവനി, ഈ പോലീസ് എന്തിന്? മിസ്സസ് രാജേശ്വരി വർമ്മയോട് എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. എവിടെയവർ? പക്ഷെ രാജി, ഈ ഇംഗ്ലീഷ് മരുന്നുകൾ എപ്പോഴും മുതലാ ഉപയോഗിച്ചു തുടങ്ങിയത്? നിനക്ക് അതിനോട് ഭയങ്കര വെറുപ്പായിരുന്നല്ലോ. ഹേമന്തേട്ടാ, ഞാൻ എപ്പോഴാണ് ഇദ്ദേഹത്തെ വിളിച്ചത്? നിങ്ങൾ എല്ലാവരും കൂടിയല്ലേ ഈ ഡോക്ടറെ വിളിച്ചു വരുത്തിയത്? പിന്നെ എനിക്ക് ബോധം തെളിഞ്ഞപ്പോ ഞാൻ തന്നെ വിളിച്ച് എന്റെ വൈദ്യരോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം വന്ന് എന്നെ ചികിത്സിക്കാന്ന് പറഞ്ഞു. ശരി, നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേ. ഡോക്ടർ സാർ, ഞാൻ നിങ്ങളെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ലല്ലോ. ഏത് ഹോസ്പിറ്റലില? അത് സിറ്റി ഹോസ്പിറ്റൽ. സിറ്റി? ഇത് ആ ഹോസ്പിറ്റലല്ലേ നമ്മള്? അതെ അച്ഛാ, അതേ ഹോസ്പിറ്റലിൽ തന്നെ. അതെന്തായാലും നന്നായി. ഡോക്ടർ സാർ, താങ്കളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏകദേശം ഒരു മാസം മുമ്പ് താങ്കളുടെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ആശ. അവിടെ വെച്ചാ മരിച്ചത്. നമുക്ക് താഴെ പോയിരുന്ന് സംസാരിക്കാം. രാജി, നീ വിശ്രമിച്ചോ? വരൂ. ഡോക്ടർ അവരുടെ പേര് ആശ എന്നായിരുന്നു. ഡോക്ടറിന്റെ റിപ്പോർട്ട് പ്രകാരം അവര് ശ്വാസം കിട്ടാതെയാണ് മരിച്ചതെന്ന്. അവനി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അവനി, ഈ മിസ്സസ് രാജേശ്വരി വർമ്മയോട് എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. എവിടെയവർ?
അവനെ എന്താ കാര്യം മോളെ? മിസ്സസ് രാജേശ്വരി വർമ്മക്കെതിരെ ഞങ്ങൾക്ക് തെളിവ് കിട്ടി. മിസ്സസ് വർമ്മയുടെ നേരത്തെ മൊഴി അനുസരിച്ച് അവർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഫുട്ടേജിൽ ഈ കാര്യം കൺഫേം ആണ്, അന്ന് അവർ ഹോസ്പിറ്റലിൽ വന്നിരുന്നു എന്നുള്ളത്. മിസ്സസ് വർമ്മ എന്തിനാ ആദ്യം കള്ളം പറഞ്ഞത്?